ഞാൻ ചെയ്യാത്ത കാര്യത്തെപ്പറ്റിയാണല്ലോ ശീതള തെറ്റിദ്ധരിച്ച് സംസാരിച്ചത്. അവളുടെ ഏട്ടന്മാരെ അങ്കിളിനെയും ആരാ അറ്റാക്ക് ചെയ്തത്? ശീതളിന് ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം? ഹലോ സച്ചിൻ, ഞാൻ ശീതള. ഇതാരുടെ നമ്പര്? ഇത് പൂജയുടെ നമ്പര്. ഈ നമ്പറിലേക്ക് നീ ഒരിക്കലും വിളിക്കാൻ ശ്രമിക്കരുത്, പ്രശ്നമാവും. പൂജ ഉറങ്ങിയപ്പോ അവൾ അറിയാതെ ഞാൻ വിളിക്കുക. നീ എന്നെ വിളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സ് നീ കാണിച്ചില്ലല്ലോ. എന്റെ ഫോൺ അമ്മയുടെ കയ്യില് അമ്മയുടെ മുമ്പിൽ വെച്ചാ സംസാരിച്ചത്. ശരിക്കും ഏട്ടന്റെ അവസ്ഥ എന്നെ വേദനിപ്പിച്ചു സച്ചിൻ. അതിനുത്തരവാദി നീയാണെന്ന് കൂടി കേട്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല. ശീതൾ, നീ എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാനല്ല അവരെ അറ്റാക്ക് ചെയ്തത്, മറ്റാരും ആണ്. നീ പറയുമ്പോഴാ ഞാനത് അറിയുന്നത് തന്നെ. നിനക്കതിൽ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്റെ വീട്ടുകാരത് വിശ്വസിച്ചിരിക്കുക. നീ നിരപരാധിയാണെന്ന് അവരെ വിശ്വസിപ്പിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാനിപ്പോ വിളിച്ചത് നിനക്കൊരു മുന്നറിയിപ്പ് തരാനാ. ഇന്നുണ്ടായ സംഭവം അമ്മ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മ നിന്റെ പേരിൽ കേസ് കൊടുത്തേക്കും. പോലീസ് നിന്നെ തേടി എത്തും. നീ സൂക്ഷിക്കണം. ഇവളെന്താ കോള് കിട്ടിയത്? ആരെങ്കിലും വന്നിട്ടുണ്ടോ? ചേച്ചി, ചേച്ചി ഇത് എന്ത് ഭാവിച്ച? എന്നോട് ഫോൺ ചോദിച്ചപ്പോ തരാത്തതുകൊണ്ടാണോ ഞാൻ ഉറങ്ങിയപ്പോ ഫോൺ എടുത്തോണ്ട് പോയത്? സോറി ചേച്ചി. ചേച്ചി എന്താ ഈ ചെയ്യുന്നത്? സച്ചിന് ചേച്ചി കോണ്ടാക്ട് ചെയ്തിരിക്കാനാ അമ്മ ഫോൺ വാങ്ങി വെച്ചത്. എന്നിട്ട് പാതിരാത്രിയിൽ എന്റെ ഫോൺ എടുത്തോണ്ട് പോയി അയാളെ വിളിച്ചത് മര്യാദയാണോ? ഇത് അമ്മ അറിഞ്ഞ എന്താവും? എനിക്ക് ഇക്കാര്യം ഇവിടെ ആരോടും പറയാനും കഴിയില്ലല്ലോ. ഞാനിപ്പോ എന്ത് ചെയ്യും? നീ ഒച്ച വെക്കാതെ. അമ്മ സച്ചിനെതിരെ പോലീസിൽ കേസ് കൊടുക്കാൻ സാധ്യത ഉണ്ടെന്ന് തോന്നി. ആ വിവരം സച്ചിനെ അറിയിക്കാൻ വേറെ വഴിയില്ലായിരുന്നു. അതുകൊണ്ട് നിന്റെ ഫോൺ എടുത്ത് വിളിച്ചത്. നിരപരാധിയായ സച്ചിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോകാൻ പാടില്ലല്ലോ. ഈ സമയത്ത് ഞാൻ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ചേച്ചി വന്നു കിടക്കും.